അസ്സലാമലൈക്കും. ഹായ് ഫ്രണ്ട് സുഹൃത്തുക്കളെ, ഇത് നമ്മൾ അയിലക്കാട് KVM മുഹമ്മദ് സാഹിബിൻ്റെ വീടാണിത്. ഇതാണ് വീട്. ഓക്കെ, ഇത് അദ്ദേഹത്തിൻ്റെ കന്നുകളുടെ തൊഴുത്താണ്. കന്നുകളുടെ ഒന്നാം സമ്മാനമൊക്കെ അടിക്കുന്ന കന്നുകൾ, കാളപൂട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനമൊക്കെ അടിക്കുന്ന കന്നുകളുടെ തൊഴുത്താണ്. നമുക്ക് ഈ കന്നുകളൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇവരാണ് ഈ തൊഴുത്തിലെ മല്ലന്മാർ. മാഷാ അല്ലാഹ്. വർഷങ്ങളായി ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനമൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന കന്നുകളാണ്. ഇതിൻ്റെയൊക്കെ വില കേട്ടാൽ നമ്മൾ ഞെട്ടും എന്ന് പറഞ്ഞാൽ ഞെട്ടും. കാരണം ഈ ജോഡികളുണ്ടല്ലോ, ഈ ജോഡികൾ ആണിപ്പോൾ നിലവിലിപ്പോൾ ഒന്നാം സ്ഥാനം അടിച്ചുകൊണ്ടിരിക്കുന്ന ടീമാണ്. ഓൾറെഡി ഇതിന് 50 ലക്ഷം രൂപ വരെ ചോദ്യം കഴിഞ്ഞു. 50 ലക്ഷം രൂപയുടെ 50 ലക്ഷം രൂപക്ക് പോലും ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല ഈ ജോഡി. ഒരാൾ ഇയാളാണ്. ഓക്കെ, അതിലൊരു ജോഡിയാണിത്. ആളെ അടയും. ഇവരൊക്കെ അടിച്ച കപ്പുകളാണ് മേലെ ഈ കാണുന്നത്. ഈ കപ്പുകളൊക്കെ ഇവരടിച്ച കപ്പുകളാണ്. ഇതിൽ ഒന്നാം സ്ഥാനമുണ്ട്. ഒന്നാം സ്ഥാനം തന്നെ മെയിനായിട്ട് ഉള്ളത്. ഇതൊക്കെ ട്രോഫികളാണ്. ഈ ട്രോഫികളൊക്കെ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം നേടി വിജയിച്ച് വരുമ്പോൾ കിട്ടിയ സംഭവങ്ങളാണ്. ഇവരുടെ തീറ്റ എന്ന് പറയുന്നതിൽ കോഴി, മുതിര, 101ഓളം മരുന്നുകൾ, പച്ചമരുന്നുകളെല്ലാം കൂട്ടിച്ചേർത്ത് ഇവർക്കൊരു പ്രത്യേകതരം മെഡിസിനൊക്കെ തയ്യാറാക്കിയിട്ടാണ് ഈ മല്ലന്മാരെ ഇവർ വാർത്തെടുക്കുന്നത്. ഇവിടുത്തെ തൊഴിലാളികൾ, ജോലിക്കാർ, ഇവരെ പരിചരിക്കുന്ന ജോലിക്കാർ. Okay, see you.